അടിപൊളിയായിട്ടുണ്ട്. നാടൻ സ്റ്റൈലിൽ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാൻ പോകണം. നമ്മൾ പ്രഷർ കുക്കറിലാണ് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ബീഫാണിത്. അപ്പോ ഇത് നമ്മൾ നല്ല മഞ്ഞളും കല്ലുപ്പ് വെച്ചിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നമ്മൾ കുറച്ച് ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില ഇടാൻ പോകണം. നമ്മൾ അരിഞ്ഞു വെച്ച സവാള നമ്മൾ ഇടാൻ പോകണം. നമ്മൾ പെട്ടെന്ന് വഴഞ്ഞു കിട്ടാൻ വേണ്ടിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഇടുകയാണ്. അപ്പൊ നമ്മുടെ സവാള ഇങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ പച്ചമുളക് ഇട്ടു കേട്ടോ, മറന്നുപോയി. പച്ചമുളക് ഇട്ടു. സവാള ഫ്രൈ ആവുന്ന കൊണ്ട് നമുക്ക് തക്കാളി ഉണ്ട്. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇടാൻ പോകാം. ഇതിന്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നെക്സ്റ്റ് നമ്മള് നന്നായിട്ട് വഴഞ്ഞ ശേഷം കുറച്ച് മുളക് പൊടി നമ്മൾ ഇട്ടു. ഈ മുളക് പൊടി എന്ന് പറയുന്നത് കാശ്മീരി ചില്ലി, നമ്മളെ സാധാ ചില്ലി പൊടി ഇട്ട് മിക്സ് ചെയ്തതാണ്. കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, കൂടി നമ്മളൊന്ന്. നെക്സ്റ്റ് കുറച്ച് ഏരം ചതച്ചത് ഇടണം. അത് എന്ത് വരുമ്പോൾ നല്ല സൂപ്പറായിട്ട് വന്നു. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി, എന്തൊരു കണക്കാട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഈ മിക്സ് ഇതിലേക്ക് നമ്മൾ നമ്മുടെ പയ്യനിടാൻ പോവാണ്. അതായത് ബീഫ് കൂട്ടനെ, ബീഫ് കൂട്ടനെ നമ്മളിങ്ങനെ എടുത്ത് പതുക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു അരക്കിലോ ബീഫാണ് വാങ്ങിച്ചത്. ഈ അരക്കിലോ ബീഫ് ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മൾ ഇതും ഈ ബീഫ് കൂട്ടനെ മൂടിയിട്ട് നമ്മൾ ഇറക്കി കൊടുക്കുകയാണ്. നമുക്കൊരു 10 മിനിറ്റ് നേരം ഇതൊന്ന് ജസ്റ്റ് നമ്മൾ ഈ വെയിറ്റ് ഇടാതെ ജസ്റ്റ് ഒരു 10 മിനിറ്റ് നേരം നമ്മളിങ്ങനെ അടച്ചു വെക്കുകയാണ്. നമ്മളൊരു 10 മിനിറ്റ് കഴിഞ്ഞ് എടുക്കാൻ പോവാണ്. ബീഫിലെ ആ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളിനി ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. നമുക്കിത് വിസില് വെക്കാം. വെയിറ്റ് വെക്കാൻ പോണം. നമ്മളൊരു ചെറിയ ഫ്ലെയിമില് വെയിറ്റ് വെച്ചിട്ട് ഒരു വിസില് വന്ന്, പിന്നെ ഒരു 4 വിസില് മീഡിയം ഫ്ലെയിമില്. ഓക്കെ, ഒരു 4-5 വിസിലോളമായി. അപ്പൊ നമുക്കിത് ഓഫ് ചെയ്യാം. പിന്നെ ചൂടൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് തുറന്ന് റെഡിയാക്കാം. അപ്പൊ നമ്മൾ ബീഫ് റോസ്റ്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ബീഫിൻ്റെ കൂടെ നമ്മൾ എന്തായിരിക്കുക, പൊറോട്ട. പൊറോട്ട നമ്മൾ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബീഫ് റോസ്റ്റ് എന്താ അവസ്ഥ നമുക്ക് നോക്കാം. ഓക്കെ, തുറന്നു നോക്കാം. ചൂടൊക്കെ പോയിട്ടുണ്ട്, ചൂട് പോയിട്ടില്ല. അടിപൊളിയായിട്ടുണ്ട്. നന്നായിട്ട് വേണ്ട. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. ഓക്കെ, സൂപ്പർ.